വോയിസ്. ഇതാണ് ആൾട്ടോ LXi ബേസ് വേരിയൻ്റ് വാഹനമാണ്. ഫ്രണ്ടിൽ നോക്കുമ്പോൾ നമുക്ക് ഹാലജൻ ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സും ഹെഡ്ലൈറ്റ് ഒക്കെ കാണാം. സൈഡിൽ നോക്കുമ്പോൾ നമുക്കൊരു 12 ഇഞ്ച് സ്റ്റീൽ റിമാണ് കാണാൻ സാധിക്കുന്നത്. ഡോർ ഹാൻഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഫിനിഷ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ബേസ് മോഡൽ വാഹനം ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒന്നും കാണാനില്ല. മ്യൂസിക് സിസ്റ്റം ഇല്ല, അതേപോലെ തന്നെ ചാർജിങ് പോർട്ടും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഗിയർ നോബും ഒരു AC ഫിറ്റിങ്സും മാത്രമേ ഉള്ളൂ. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ കീ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഓണാക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു 188 എന്ന് കാണാം. ആ ഒരു രീതിയിലാണ് സ്പീഡോമീറ്റർ കാണുന്നത്. സൈഡ് ഡോറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണ നോർമൽ ഡോറാണ്, തിരിച്ച് കയറ്റുന്ന ഡോർ എന്നർത്ഥം. പിന്നെ ഒരു സ്പീക്കറിൻ്റെ ഒരു ബോക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. കപ്പ് ഹോൾഡറും കാണാൻ സാധിക്കും. നമുക്ക് മ്യൂസിക് സിസ്റ്റം വെക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ സ്പീക്കറും ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. അതുപോലെ തന്നെ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ബെഞ്ച് ടൈപ്പ് സീറ്റാണ് അവരോട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. നോർമൽ സീറ്റ് ഇതാ ഇവിടെയാണ്. ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. നമുക്ക് കീ ഇല്ലാത്തത് കൊണ്ട് ഡിക്കി ഓപ്പൺ ആക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് ഈ ഒരു രീതിയിൽ കാണാൻ പറ്റും. പിന്നെ അത്യാവശ്യം ലെഗ് റൂമും കാര്യങ്ങളൊക്കെ കൊണ്ടുണ്ട്. പിന്നെ ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ ഫീച്ചർ